സ്വലാത്തുകൊണ്ട് കച്ചവടം, സ്വലാത്തുകൊണ്ട് ചൂഷണം, ആളുകളെ പറ്റിക്കുന്ന ഏർപ്പാട് അത് സുന്നത്യമാകത്തല്ല, സ്വലാത്ത് ചൊല്ലണ്ട എന്നല്ല. നോക്കൂ നിങ്ങൾ, ഇത് അവാറ സ്വലാത്തിന്റെ രീതിയാണ്. ജീവിത വിജയം സ്വലാത്തിലൂടെ. ഞാൻ ഫോട്ടോസ്റ്റാറ്റ് ഒന്നും കൊണ്ടിട്ടില്ല, ഇതൊക്കെ ഒറിജിനൽ സാധനങ്ങളാണ്. സ്വലാത്ത്, ജീവിത വിജയം സ്വലാത്തിലൂടെ. ആളുകളെ പിടിക്കാനും കച്ചവടം ചെയ്യാനും പറ്റിയ വലിയ പണിയാണ് സ്വലാത്ത്. എന്നിട്ട് മാസ സ്വലാത്ത്, പിന്നെ സ്വലാത്ത് വാർഷികം, കൊല്ലം പിന്നെ കൊല്ലം തഴിയുമ്പോ പിന്നെ കോടോമ്പാറ വേറെ. മാസാന്ത സ്വലാത്ത് മുത്തുകള 24 മണിക്കൂർ സ്വലാത്തിലേക്കുള്ളു. അതിന് ഇവരെ കാത്തക്കൊന്നും വേണ്ട. എന്തിനാ അതിനൊരു പെട്ടിയും കാര്യങ്ങളൊക്കെ? എന്താണെന്നറിയോ, നമ്മക്കറിയാത്ത സ്വലാത്ത് അവിടെ നടക്കുന്നത്. അതുകൊണ്ടാ ഇബ്രാഹിമി സ്വലാത്ത് നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? ഇബ്രാഹിമി സ്വലാത്ത് നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ? കാരണം നമ്മൾ പഠിച്ചതും ചൊല്ലേണ്ടതുമായ സ്വലാത്താണത്. എന്നാൽ ഇസ്ലാമിലെ കടന്നുകൂടി ഒരുപാട് വ്യാജ സ്വലാത്തുകളുണ്ട്. പ്രത്യേക പുണ്യം നിശ്ചയിച്ച്, പ്രത്യേക പ്രതിഫലം നിശ്ചയിച്ചും, പ്രത്യേക എണ്ണം നിശ്ചയിച്ച് മുസ്ലിംമാർ കൊണ്ടുവന്നു. അതിന്റെ പേരാ പുത്തൻവാദം. അത് ചെയ്യുന്നവനാ പുത്തൻവാദി. നമ്മളെന്താ പറഞ്ഞത്? അന്ന് റസൂല് പഠിപ്പിച്ച ആ സ്വലാത്തിലേക്ക് മടങ്ങൂ. അതാ പഴയവാദം. അതാണ് മാക്കാന അലഹി യോമാനാ സുഹാബി. അതാ സ്വർഗത്ത് പോകുന്ന മാർഗം. മനസ്സിലാക്കുന്നുണ്ടോ? ഈ പുസ്തകത്തില് ഇതിൽ കുറച്ച് സ്വലാത്ത് പരിചയപ്പെടുത്താം. ഒന്നാമത്തെ സ്വലാത്ത് എന്താണെന്നറിയോ? സ്വലാത്തു ഇബ്രാഹീമിയ. അതാണ് സത്യം, അതാണ് ഹക്ക്, അതാണ് ശരി, അതെല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ സ്വലാത്ത് എന്താ? സ്വലാത്തു നാരിയ. പ്രവാചകനെ പഠിപ്പിച്ചതാ? അല്ല. ഇസ്ര 100 ഉണ്ടോ? ഇല്ല. 200 ഉണ്ടോ? 300 ഉണ്ടോ? 400 ഉണ്ടോ? 500 ഉണ്ടോ? 600 ഉണ്ടോ? ഇല്ല. 700 വന്നു. അതെങ്ങനെ ദീനാകുക? നക്കൊല്ല ഒരു സ്വലാത്ത് പൂജ ഉണ്ടായിക്കോളി, 1000 കൊല്ലം കഴിഞ്ഞ അത് വലിയ സ്വലാത്തായി മാറും. അങ്ങനെ തന്നെ ഇതൊക്കെ നമ്മൾ കാണുമ്പോ പുതുമ തോന്നൂല, പക്ഷെ കുറച്ച് പടക്കണ്ടാവുന്ന വലിയ കാര്യമായിട്ട് തോന്നും. അങ്ങനെ തന്നെ അന്ധവിശ്വാസം പ്രചരിക്കുന്നത്. ഈ നാരിയത്ത് സ്വലാത്ത് പ്രവാചകനെ പഠിപ്പിച്ചിട്ടില്ല. ഇതാണ് സ്വലാത്ത് വാർഷികത്തിലേക്ക് കൊണ്ടുപോയി ചൊല്ലിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലാൻ ഞങ്ങൾ എതിരല്ല. അടുത്ത സ്വലാത്ത് എന്താ കേട്ടോളൂ? സ്വലാത്തു താജ്, താജ് സ്വലാത്ത്. ഒരു പേജ് ഉണ്ടാ സ്വലാത്ത്. സാധാരണക്കാർക്ക് അറിയോ? ഇല്ല. അപ്പൊ ആരെന്നെ വരണം? ഉസ്താദ് തന്നെ വരണം. വെറുതെ ചൊല്ലോ? ഇല്ല, പൈസ കൊടുക്കണം. അതിന്റെ പേരാ ചൂഷണം. സ്വലാത്ത് കൊണ്ട് ചൂഷണം. ഞങ്ങൾ അതിനെ എതിർത്തത്. സ്വലാത്ത് ചൊല്ലണ്ടെന്നല്ല. ഈ സ്വലാത്ത് ഉണ്ടെങ്കിൽ ഉസ്താദ് തന്നെ വരണം. കാരണം അമ്മക്കാർക്കും അതറിയില്ല. മാത്രമല്ല, ഇതിനെ പോരിശ കേട്ടാലോ ആരും ചൊല്ലിപ്പിക്കാതിരിക്കൂല. എന്താ കാരണം? പോരിശ കേട്ടോളൂ. നിരവധി മഹത്വ രഹസ്യ ഗുണങ്ങൾ അടങ്ങിയ ഒരു നിധിയാണ് ഈ സ്വലാത്ത്. പതിവാക്കിയാൽ നബിയെ കാണാം. ഏതെങ്കിലും ഹദീസ് അലൈഹി സഖാഫി കൊണ്ടുവരാൻ കഴിയോ? ഇന്ന സ്വലാത്ത് പതിവാക്കിയ നബിനെ കാണാം ഉണ്ടോ? ആ ഹദീസ് അലൈഹി സഖാഫി കൊണ്ടുവരണം. ഇവിടുത്തെ AP വിഭാഗത്തോടെ ഞങ്ങൾ പറയുന്നത് ആ ഹദീസ് ഇവിടെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ ഇത്തരം പണികൾ നിർത്തിവെക്കണമെന്ന്. ഇത് ദീനിന്റെ പേരിലാണ്. നമ്മുടെ സമസ്ത മതം AP മതം വേറെ എന്ന് പറഞ്ഞാണ് വിരോധമൊന്നുമില്ല. ദീനിന്റെ പേരിലായത് കൊണ്ടാണ്. നബിയെ കാണാം, ആരെ പറഞ്ഞത്? ഇനിയിപ്പോ വിശദീകരണം എന്താണെന്നറിയോ? നബിയെ കാണുന്നതിന് നിഷേധിച്ചു. നബിയെ കാണൂല എന്നാണോ ഇവർ പറയുന്നത്? ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. നബിയെ കാണും, ഞാൻ പറഞ്ഞതല്ല. ഈ സ്വലാത്ത് ചൊല്ലുന്നത് നബിയെ കാണാൻ എന്നുള്ള തെളിവ് എന്താണ് എന്നുള്ളതാണ്. ശരി, അടുത്ത സ്വലാത്ത് എന്താണെന്നറിയോ? സ്വലാത്തു ഉസ്മുൽ അഅലം. ഇതുകൊണ്ട് ഒരു പേജ് ആർക്കും അറിയില്ല. ഉസ്താദ് തന്നെ വരണം, ഉപർണ ചെല്ലണം. ആ സ്വലാത്തിന്റെ ഗുണം എന്താ? 7 തവണ ഈ സ്വലാത്ത് പതിവാക്കി 7 ആരുണ്ടാക്കുന്നതാ? നമസ്കാര ശേഷം. ഇതിന്റെ പേര് സുഹൃത്തെ ബിദഅത്ത് എന്ന് പറഞ്ഞ കത്തിക്കുത്തും ബലാത്സംഗം ഒന്നല്ല. ബിദഅത്ത് എന്ന് പറഞ്ഞ അല്ല പഠിപ്പിക്കാത്ത രീതിയും രൂപവും ഉണ്ടാക്കുക. മഗ്രിബ് 3-4 ആക്കാൻ പാടില്ല. ഇഷ 4-5 ആക്കാൻ പാടില്ല. സുബൈ 2-3 ആക്കാൻ പാടില്ല. ദുഹർ 4-3 ആക്കാൻ പാടില്ല. പഠിപ്പിച്ച പോലെ ചെയ്യണം, അതാണ് അതിന്റെ രീതി. നമസ്കാര ശേഷം സുബാന 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. രാത്രി ഉറങ്ങുമ്പോ അതേപോലെ 33 33. പിന്നെ 100 താക്കാൻ 34 ആക്കാം. അത് അങ്ങനെ ആദീസുണ്ട്. ഈ എണ്ണ നമ്മൾ ഉണ്ടാക്കിയ എണ്ണ അല്ലല്ലോ. രാവിലെ സുബാനല്ലാഹു ബിഹംദി 100, ഇതൊക്കെ ചൊല്ലണം നമ്മള്. പിന്നെ മാസം കാത്തക്കൊന്നും വേണ്ട ആരി, അവനാന്റെ കാര്യം നോക്കിക്കോളി. രാവിലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹദഹു ലാ ശരീക ലഹു വലഹുൽ മുൽകു വൽഹംദു വലാ കുല്ലി ശൈഇൻ ഖദീർ 100 തവണ. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു വലി തക്കജു റബ്ബുൽ അർശുനാനി 7 തവണ. പല ഹദീസുകളുണ്ട്, 4 തവണ ചൊല്ലേണ്ടതുണ്ട്. ആ കണക്ക് നമ്മൾ ഉണ്ടാക്കിയതല്ല, ഹദീസുകളിൽ ഉള്ളതാ. ഈ 7 ഏത് ഹദീസിലാ കൊണ്ടുവരണം? അലവി സഖാഫി. പിന്നെ മറുപടി എന്ന് പറയാം. അങ്ങനെ 4 മറുപടി നടന്നാൽ ആൾക്കാർ ദീനിനെ പഠിക്കും. അപ്പോ പാടത്തെ കത്ത കണക്കുന്നവരെ ഉടഞ്ഞിട്ട് കാളപ്പൂട്ടിന് പറ്റിയ രൂപത്തിലാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് സംഗാമുഖോ സംവാദോ കപ്പ നടത്താം. അപ്പൊ കട്ടക്ക് ഓടിയേട്ട നേരെ ഒരു 2 ഇങ്ങനെ ഈ ജാതി പൂട്ട് കൂട്ടാം. ഈ സ്വലാത്ത് 7 തവണ ചൊല്ലിയാൽ എന്താ ഗുണം എന്നറിയോ? ഈ സ്വലാത്ത് പതിവാക്കിയാൽ നബിയെ സ്വപ്നം കാണുകയും പല രോഗങ്ങൾക്കും ശിഫ ലഭിക്കുകയും ചെയ്യും. ഏതാ ഹദീസ് നിങ്ങൾ കൊണ്ടുവരണം?
ഒരൊറ്റ സ്വലാത്തിന്റെ ഗുണം പറഞ്ഞർത്തും ഇത് പറഞ്ഞിട്ടില്ല. എന്ത് ഈ പിന്നെ രോഗം മാറുമെന്നുള്ള വിഷയം പറഞ്ഞിട്ടില്ല. സ്വലാത്തി അല്ല ഒറ്റ ഗുണം പരലോകത്തേക്കാണ് പറഞ്ഞത്. ഹല്ലത്തിൽ ലഹു ഷഫാഅത്തി, ഷഫാഅത്ത് കിട്ടും. അതേപോലെ മറ്റു വേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങ് ഒരു 10 അനുഗ്രഹം കിട്ടും, ഇതൊക്കെ കാണാം. പക്ഷെ ഇതൊന്നുമില്ല. ഈ സ്വലാത്തി അല്ല പിന്നെ ഗുണം എന്താണെന്നറിയോ? ഇതെല്ലാവരും പറ്റിക്കാണോ സ്വലാത്ത? കടം നൽകിയ പണം തിരിച്ചു കിട്ടും. അപ്പൊ ഒരുപാട് കടം കൊണ്ട് കുടുങ്ങിയ സാധുക്കളുണ്ടോ? എത്ര ആൾക്കാരുണ്ട്? ചൊല്ലാനും അറിയൂല്ല, ഉസ്താദ് ഒന്നു വരെയും കുറെ കടമുണ്ട്. പിന്നെയുള്ള ഇഞ്ഞും കടക്കണം, കടത്തിൽ കടം ഇഞ്ഞും കടം, അതാണ്. ഇനിയോ നഷ്ടപ്പെട്ടതോ മോഷ്ടിച്ചതോ ആയ സാധനം തിരിച്ചു കിട്ടും. ഒന്ന് പോയിട്ടുണ്ട്, തിരിച്ചു കിട്ടണം. സ്വലാത്തിയല്ലേ കിട്ടുന്ന ഉസ്താദ് പറഞ്ഞത്, ചൊല്ലാ അറിയില്ല ഉസ്താദ് വേരി, നിങ്ങൾ ഉസ്താദിനെ കുറിച്ച് ചൊല്ലിപ്പിക്കുക, ഉസ്താദ് കൈയെടുക്കുക. അപ്പൊ അവിടെ നഷ്ടപ്പെട്ടു, ഇവിടെ നഷ്ടപ്പെട്ടു, നഷ്ടത്തോട് നഷ്ടം. അപ്പൊ അതാ പറഞ്ഞത്, ആളുകളുടെ ദുർബലാവസ്ഥ കണ്ടറിഞ്ഞിട്ട് കച്ചവടം ഉണ്ടാക്കുക. ഇനി കേട്ടോളൂ നിങ്ങള്, സ്ത്രീകൾക്കും ഇവിടെ സ്ത്രീകളുണ്ട്, വായിക്കാൻ പ്രയാസമുണ്ടെന്നാലും ഇവരെ സ്വഭാവം കറിയണല്ലോ. സ്ത്രീകൾക്കും നാൽക്കാലികൾക്കും മുലയിൽ പാൽ കുറഞ്ഞാൽ മുലയിൽ പുരട്ടുകയും കുടിക്കുകയും ചെയ്യുക. ആ ഏർപ്പാട് എങ്ങനെയാണ്? അള്ളാഹു ആലം. ഈ സ്വലാത്ത് പുരട്ടില്ല. അപ്പോ ഈ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവരെ പറ്റിക്കാലോ, അല്ല പാല് ഇനി കുറഞ്ഞു പോകണം, നല്ല പാലുണ്ടാകട്ടെ. പിന്നെ പിന്നെ മൃഗങ്ങൾക്കും പാല് കുറഞ്ഞാലേ, വീട്ടിലെ ആട് പ്രസവിച്ച് പശു പ്രസവിച്ചിട്ടുണ്ട്, പാല് കുറയണ്ട ഉസ്താദ് ഈ സ്വലാത്തി അല്ലട്ടെ. ഇങ്ങനെ പാല് കൂടാൻ സ്വലാത്തി ഇസ്ലാം അള്ളാഹുടെ ദീനിലുണ്ടോ? പേര് സുന്നത്തെ മാത്ത്. സഹോദര ഇബ്രാഹിമി സ്വലാത്തി അല്ലിക്കെന്ന് പറഞ്ഞാൽ ഈ മുത്തമ്മാതിയാണ് ഉണ്ടായിരിക്കണം. സാധാരണക്കാരെങ്ങനെ ചിന്തിച്ചോളി. ഇനിയോ അടുത്ത സ്വലാത്തിന്റെ അത് ബഹുരസ എന്താണെന്നറിയോ? ആ സ്വലാത്ത് പഠിതാക്കൾക്കുള്ള സ്വലാത്ത്. എന്താ ഹെഡിങ് ആണ്? പഠിതാക്കൾക്കുള്ള സ്വലാത്ത്. അങ്ങനെ സ്വലാത്ത് ഉണ്ട്, എൽ പി സ്കൂളിലേക്കൊരു സ്വലാത്ത്, യു പി സ്കൂളിലേക്ക് ഒരു സ്വലാത്ത്, ഹൈസ്കൂൾ സ്വലാത്ത്, ഹയർ സെക്കൻഡറി സ്വലാത്ത്, അങ്ങനെ ഉണ്ടോ? ഇതെന്താ സംഭവം എന്നറിയോ? ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും പഠിക്കാൻ വേണ്ടി തരത്തിലൊന്നുണ്ടാവില്ല. ഓല അങ്ങനെ ഇളനീരി എത്തിയമായി ഇങ്ങനെ ഞാൻ ഉദാഹരണം പറഞ്ഞതുകൊണ്ട് അറസ്റ്റ് ചെയ്യാൻ വരുന്നു വേണ്ട. ആ തലയെത്തിയമോ ഇത് ചെത്തിയ കണ്ടില്ലെങ്കിൽ സഹോദരങ്ങൾ പാടില്ല. നമ്മളൊക്കെ ഖുത്ബ എന്ന് പഠിക്കേണ്ട കാര്യമാണ്. നമുക്ക് പിന്നെ ഖുത്ബ തിരിയാത്തോണ്ട് പിന്നെ അവ മനസ്സിലാവും. നബിസ്വാസം നിരോധിച്ച കാര്യമാണ് ഖസാ. തലയുടെ നടുഭാഗം മുടി നിർത്തുക, സൈഡ് പഠിക്കുക, വെട്ടുക. എന്നിട്ട് ആ കോലക്കെട് കണ്ടിട്ടില്ലേ? നിങ്ങൾ ആരും ദേഷ്യപ്പെടല്ലേ? നമുക്ക് ദീന് മരണ സത്യ അള്ളാഹുനെ പുറത്തേക്ക് ചെല്ലാനുള്ളവർ നമ്മളൊക്കെ. ഇന്ന ഇലൈന ഇയാബഹും തുമ്മ ഇന്ന അലൈന ഹിസാബഹും. ബാക്കിയുള്ള വിചാരണ കോടതിയൊക്കെ അതൊക്കെ താൽക്കാലികങ്ങളാ. യഥാർത്ഥ റബ്ബിന്റെ കോടതി വരാനുണ്ട്. അവിടെ റബ്ബ് പറഞ്ഞ നിയമങ്ങൾക്കപ്പുറം നീങ്ങിയ ചോദ്യങ്ങളുണ്ട്, സംശയമല്ല. വഖിഫൂഹും ഇന്നഹും മസ്ഊലുൻ. നിക്ക അവിടെ ചോദ്യം ചെയ്യാണ്ട്. ഇന്ന സംഅവൽ ബസറ വൽ ഫുആദ കുല്ല ഉലൈക കാനഅനഹു മസ്ഊല. കണ്ണും കാതും ചിന്തയും ഹൃദയം ഒക്കെ ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ്. ആ ബോധത്തോട് കൂടി പ്രിയപ്പെട്ട യുവാക്കളെ നമ്മൾ ജീവിക്കണം. നമ്മുടെ തലമുടി അങ്ങനെ വെട്ടാൻ പാടില്ല. നമ്മുടെ തുണി നെരിയാണിക്ക് താഴെ ഇറങ്ങാൻ പാടില്ല. ഇതൊക്കെ കൊത്തുബയിലൂടെ കേൾക്കുന്നത് റിസ്കിയത്തുകളാണ്. നമ്മൾ 30-40 കൊല്ലം പാട്ടും കേട്ട് ഇറങ്ങിപ്പോകുന്നു, കോടതിയിൽ നിന്ന് ഇംഗ്ലീഷിൽ വാദം കേട്ട് ഇറങ്ങിപ്പോന്ന പോലെ പോകുന്നു. അല്ലാണ്ട് വല്ലത് പഠിച്ചിട്ടുണ്ടോ നമുക്ക്? ഇല്ല. അത് വേറെ വിഷയം ഞാൻ സൂചിപ്പിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോ ഈ കുട്ടികൾക്ക് ഇപ്പൊ പഠിക്കാൻ വലിയ താല്പര്യമില്ല. ഇങ്ങനെ ആ വണ്ടി ആ മൂട് പൊന്തിയ വണ്ടി ഉണ്ടല്ലോ, ഇങ്ങനെ വളഞ്ഞിരിക്കണം, ആ മുടി ഇങ്ങനെ ആക്കുക, എന്നിട്ട് ഇങ്ങനെ നടക്കുവാൻ ആവശ്യപ്പെടാം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വലാത്ത് ഉണ്ടെങ്കിൽ 10-500 മാർക്ക് കിട്ടുകയാണെങ്കിൽ ഇപ്പം തറക്കണമെന്ന് പറഞ്ഞാൽ 1000 രൂപ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഉസ്താദിനെ വിളിക്കാൻ സ്വലാത്ത് ഇരിപ്പിക്കാം. കേട്ടോളിയും ഇതാ ഈ സ്വലാത്ത് വിദ്യാർത്ഥി ഇതിനെ പതിവാക്കിയാൽ അപാരമായ അറിവും പരീക്ഷയിൽ വിജയവും ലഭിക്കും. ഏതാ ഹദീസ്? ഇങ്ങനെ സ്വലാത്ത് കൊണ്ട് ജനങ്ങളെ കച്ചവടം ചെയ്യുമ്പോ അത് ചൂഷണമാണ്, അത് സുന്നത്യമാത്തിന്റെ മാർഗമല്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾ സുന്നത്യമാത്തിന് ആളുകളാണെങ്കിൽ തെളിവുദ്ധരിക്കും അത്തരം കാര്യങ്ങൾ.